നമസ്കാരം. മലയാളി ഹോംമേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നമ്മുടെ മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിവസമായ അറബ് മാസത്തിലെ ന്യൂ ഇയർ ദിവസത്തിൻ്റെ അന്ന് ഞാൻ എടുത്ത കുറച്ച് വീഡിയോസുകളാണ് കേട്ടോ. അന്ന് എനിക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് മുന്നേ കൂട്ടി പ്ലാൻ ചെയ്തെടുത്തുള്ള ഒരു വീഡിയോ അല്ല കേട്ടോ. ഞാൻ തൽക്കാലം ആ സമയത്ത് ഒരു 4 മണി സമയത്താണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്, രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ എനിക്ക് തോന്നി ഇത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ രാവിലെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ സാമ്പാർ പരിപ്പാണ് കേട്ടോ. ഇത് ഞാൻ കഴുകാതെ വെള്ളത്തിലിട്ടതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള പൊടി കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നേരത്തെ തന്നെ കുഴച്ച് മാറ്റി വെച്ചതുകൊണ്ട് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ആവശ്യത്തിന് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ പ്ലാനിങ് അല്ലാത്തത് കൊണ്ട് ഇത് മാവ് കുഴക്കണതൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാ മാവും ഇതുപോലെ ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇത് നേരത്തെ തന്നെ ഒരുപാട് ടൈം നമ്മൾ കുഴച്ച് മാറ്റി വെച്ചതുകൊണ്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കല്ലിൽ പരത്തിയെടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ കല്ലിൽ പരത്തിയെടുക്കുന്ന സമയത്ത് കല്ലിൻ്റെ അടിയിൽ ചെറിയ എന്തെങ്കിലും തുണി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സുഖത്തിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കല്ലിങ്ങനെ അടക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നല്ലതുപോലെ സോഫ്റ്റായി വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ ഒരു പൊടി മാത്രം മതി, ചെറിയൊരളവിൽ മാത്രമേ അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൊടികൾ വേണ്ടി വരും. അല്ലാതെ ഇങ്ങനെ കല്ലിൽ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. ഇത് നല്ലതുപോലെ നമ്മൾ ഇതിൻ്റെ മാവ് കുഴച്ചെടുക്കുന്നത് എത്രമാത്രം ശരിയായി വരുന്നുണ്ടോ അപ്പോൾ നമ്മുടെ ചപ്പാത്തി അതുപോലെ തന്നെ അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ ചപ്പാത്തി ഇതുപോലെ പരത്തി എടുത്ത് വെക്കാം. അത് കണ്ടോ നല്ല അടിപൊളി സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അധികം ഓവറായിട്ട് പൊടിയൊന്നും ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിത് മാവ് കുഴച്ചെടുത്തിട്ടുള്ളത് ഇതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിൻ്റെ ശേഷം 1 ടീസ്പൂണ് പഞ്ചസാരയും 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തതിൻ്റെ ശേഷമാണ് ഞാനത് കുഴച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാ ചപ്പാത്തിയും പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. എന്നെ സഹായിക്കാൻ മോനും അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ചുടുന്ന പണി ഞാൻ അവനെ ഏൽപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം നമുക്ക് പരിപ്പ് വടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാം. ഇത് നമ്മൾ മല്ലിയിലേക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 1 സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ചതച്ചെടുക്കാൻ കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്താലും മതി. ഞാനിത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയൊക്കെ പച്ചമുളക് വട്ടത്തിലൊക്കെ അരിഞ്ഞെടുത്താലും നല്ല ടേസ്റ്റാണ്. സാധാരണ അങ്ങനെയാണിത് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ജാറിലേക്ക് തന്നെ ഈ പരിപ്പ് കൂടെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇതാത് കണ്ടോ, കൂടുതൽ അരിഞ്ഞു പോകരുത്. കൂടുതൽ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നമ്മൾ വിചാരിച്ച അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ പരിപ്പട കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഇതുപോലെ അരച്ചെടുക്കുന്ന സമയത്ത് ഇത് ഒരുപാട് ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ കുറച്ച് പരിപ്പ് നമ്മൾ അരക്കാതെ മാറ്റി വെക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ചെറുതായി
കട്ട് വെച്ച് വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് കൊടുക്കുക. സവാള കുഞ്ഞതായിട്ട് അരിയണം കേട്ടോ. അത് ഞാൻ പത്തിരി പരത്തുന്ന സമയത്ത് മോനാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പലതും പല ഷേപ്പിലാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇത് നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. സോറി, മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും മോനോടെ ചപ്പാത്തി ചൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ വീഡിയോ ക്യാമറ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന് പല പല അഭ്യാസങ്ങളും കാട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവന് സൂം ചെയ്തിട്ടാണ് അവൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അവന് അതങ്ങനെ ചുട്ടെടുത്ത് വരട്ടെ. ഈ സമയത്ത് ഞാൻ അവന് മറ്റൊരു പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ചൂടുന്ന സമയത്ത് പിന്നെ നമ്മളെ ഫ്ലെയിം ലോ ഫ്ലെയിമിലും അല്ലെങ്കിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ചപ്പാത്തി ചുട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ചപ്പാത്തി ചുട്ടെടുക്കരുത്. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്ക് തീ കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫലം ചപ്പാത്തിയിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഞാനൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തണുപ്പൊന്നും ഉപയോഗിക്കുന്നില്ല. തണുപ്പില്ലാത്ത ഇത് നമ്മുടെ നാട്ടിൽ ചോളാണ്ടി എന്ന് പറയും. ചോളം, അതുപോലെ രാഗി എന്നൊക്കെ പറയും കേട്ടോ. പല നാടുകളിലും രാഗിപ്പുല്ല് എന്നൊക്കെ പറയും. കുട്ടികൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പൗഡറാണിത്. ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരക്ക് പകരം ശർക്കരയാണ് ഇതിന് ഹെൽത്തി ആയിട്ടുള്ളത്. ഇപ്പോൾ ശർക്കര എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരു 3/4 ഗ്ലാസോളം പാൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലിന് പകരം നമുക്ക് തേങ്ങാപ്പാലും ആണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതും അല്ലെങ്കിൽ തേങ്ങ ചെറുതാറ്റി ചിരവി എടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയം ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്ന ആ ഒരു പരുവത്തിൽ ഗ്ലാസ്സിൽ വെച്ച് കുടിക്കാനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് അധികം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2 ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ആ മോനോട് ഞാൻ ഇത് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇതിൻ്റെ അളക്കൽ നിർത്തി കൊടുക്കരുത് കേട്ടോ. ഒരു സെക്കൻഡ് നമ്മൾ അളക്കാതെ നിർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ നിമിഷം അത് കട്ട കെട്ടി പോകും. അതുകൊണ്ട് തുടർച്ചയായിട്ട് കൈയെടുക്കാതെ അളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അവനെ ഞാനിതിനെ ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ള ചപ്പാത്തി ഞാൻ ചുട്ടെടുക്കുകയാണ്. ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ഒന്നും മാത്രമേ ഉള്ളൂ. അല്ലാത്തൊക്കെ അവൻ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും മോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവളെടുത്തിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചുട്ടെടുത്തതിൻ്റെ ശേഷം നമുക്കതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ പരിപ്പുഴ ചുട്ടെടുക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഇവിടെ നമ്മുടെ ചോളാണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിൻ്റെ പാവകമായി വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത്രയൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട. അതൊന്നും കൂടെ കുറുക്കിയെടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഞാൻ ഇതിനൊരു അല്പം മോൾക്ക് വേണ്ടി പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടാറി കഴിഞ്ഞാൽ അവൾ ഇരുന്നിട്ട് അങ്ങനെ കഴിച്ചോളും. അതിന് ശേഷം നമ്മുടെ പരിപ്പടയൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഈ ചോളാണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികൾക്കും അതുപോലെ പ്രഗ്നൻ്റ് ആയി നിൽക്കുന്ന സമയത്ത് അതുപോലെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പരിപ്പട ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോ പരിപ്പുവട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഹറം മാസത്തെ നോമ്പ് എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ളൊരു മാസമാണ് മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിലെ ആ ഫസ്റ്റത്തെ 10 നോമ്പ് നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് നോൽക്കുന്നതായിരിക്കും ഉത്തമം. അത് കഴിയില്ല എന്നുണ്ടെങ്കിൽ 9ഉം 10ഉം നോറ്റാലും മതി. പക്ഷെ എന്നാലും
ആ മാസം പൂർത്തിയാവുന്നതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയും നമ്മൾ 10 നോയമ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണം കിട്ടും കേട്ടോ. അതുപോലെ ഞാൻ ഫസ്റ്റത്തെ നോറ്റെന്നേ ഉള്ളൂ, മറ്റുള്ളതൊന്നും നമുക്ക് ഇത്ര കറക്റ്റ് പറയാൻ പറ്റില്ല. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുമല്ലോ. അപ്പം അങ്ങനെ ഞാനിവിടെ ഓരോ പരിപ്പുവടയും ചുട്ടെടുക്കുകയാണ്. പരിപ്പുവട ചുടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലോ ടു പിന്നെ സിം ഏറ്റവും ഹൈ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് പോകരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കാരണം എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒന്ന് രണ്ടെണ്ണം മുകൾ കരിഞ്ഞതിൻ്റെ കാരണത്താൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറം അപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഉൾവശം വെന്തിട്ടേ ഇല്ല, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഉൾവശം വെന്തിട്ടില്ല. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്നും ഫ്രൈ ആക്കണമെന്നില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇത്രയും മാവ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാനുള്ളത് മാത്രമേ ഞാനപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ലാസ്റ്റ് ചുട്ടതൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ശ്രദ്ധ മാറി മറ്റേക്കോ തിരിഞ്ഞെന്തോ ചെയ്തതിൻ്റെ അടിയിൽ അത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ല നമ്മൾ ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കുമല്ലോ, ചായക്കടകളിൽ നിന്നൊക്കെ, ആ ഒരു പരിപ്പുവടൻ്റെ അതേ ടേസ്റ്റായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇടയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ പരിപ്പുവട ഫ്രൈ ചെയ്യൽ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വച്ചിട്ടുണ്ട്. ഇനി അടുപ്പിൽ നമുക്ക് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായക്കുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്നും പുറത്ത് ഡിന്നറിനായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഇതന്നെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങാണ്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിലുള്ള പഞ്ചസാര നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ അതിൻ്റെ ശേഷം നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ഇതിൽ പെട്ടെന്ന് അലിഞ്ഞു വന്നോളും. നമ്മൾ ചായൻ്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്, അതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ പാലും വെള്ളവും ഒരുമിച്ച് വെച്ചതിൻ്റെ ശേഷം നമ്മൾ ചായപ്പൊടി, ചായ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചായക്ക് നമ്മൾ കടലിൽ നിന്ന് കിട്ടുന്ന ചായൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ ഈ പാലെന്ന് പറഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തു വിട്ട പാലാണ് കേട്ടോ. നമ്മൾ എൻ്റെ വീട്ടിൽ എരുമുണ്ടെന്നൊക്കെ ഞാൻ പല വീഡിയോസിലും കാട്ടി തന്നിട്ടുണ്ടായിരുന്നില്ലേ, നല്ല എരുമപ്പാലാണ്, നമ്മൾ പശുവിൻ പാൽ പോലെ നല്ല കേട്ടോ, നല്ല കട്ടിയുള്ള പാലാണിത്. ഇതിൻ്റെ തൈരൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് നല്ല കട്ടിയുള്ള തൈരൊക്കെ ഉണ്ടാകുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചായപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരു 2-3 മിനിറ്റ് ഒരു ചെറിയ തീയിൽ നിന്ന് ഇങ്ങനെ തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചായക്ക്. അപ്പോൾ അതിന് ശേഷം തീയൊക്കെ ഓഫ് ചെയ്തതിൻ്റെ ശേഷം അടച്ച് വെക്കുക. നമുക്ക് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ ചുളാണ്ടിയും ചായയും ചപ്പാത്തിയും കറിയും ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്ക് മക്കൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ അയില മീൻ ഇട്ടിട്ട് തേങ്ങ കരച്ചിട്ടൊരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കറി പിന്നെ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ മക്കളൊക്കെ നേരത്തെ തന്നെ ബാങ്കിൽ കൊടുക്കാനാകണേ ഉള്ളൂ, അപ്പോഴേക്കും അവർ ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് കറിയൊക്കെ പറഞ്ഞ് പൊതിർത്തി വെക്കുക കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ പിന്നെ അങ്ങനെയുള്ള നേരത്തെ പൊതിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അല്ലെങ്കിൽ അപ്പോൾ ഒരു കട്ടിയായിരിക്കുമല്ലോ. നമ്മൾ കഴിക്കുന്നതിന് 10 മിനിറ്റ് മുന്നേ കറി ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ നോമ്പ് തുറ ഇവിടെ തുടങ്ങാൻ പോകണ്ടോ. ഏകദേശം ബാങ്ക് കൊടുക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവരൊക്കെ ഞാൻ നേരത്തെ കൊടുത്തു, അവരൊന്നും കഴിച്ചില്ല, ഞങ്ങൾ തുറക്കുന്ന സമയത്ത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഈ ഗ്ലാസും പ്ലേറ്റൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഞാൻ തമ്പനിയിൽ പോട്ടം വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടെ പഠനമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ശേഷം ചില്ലിൻ്റെ ഗ്ലാസ്സിനും പ്ലേറ്റുകൾക്കൊക്കെ എണ്ണം കുറഞ്ഞതിൻ്റെ കാരണത്താൽ ഞാൻ അത് വല്ലാതെ എടുത്തിട്ടില്ല. തമ്മിൽ ഫോട്ടോ എടുത്തതിൻ്റെ ശേഷം അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ നമ്മൾ സാധാരണ സ്റ്റീലിൻ്റെ പ്ലേറ്റും സ്റ്റീലിൻ്റെ ഗ്ലാസ്സും എടുത്തിട്ടാണ് ചായ കുടിക്കുന്നത്. മക്കളവിടെ മദ്രസത്തൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പഠിക്കാനിരുന്നാലപ്പോൾ മോൾക്ക് ബുക്കും പെന്നും കിട്ടണം കേട്ടോ. അവൾക്ക് അവളുടേതായിട്ടൊരു ബുക്കും പേനയൊക്കെ ഉണ്ട്.
അങ്ങനെ അവരെ പഠിപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം പല അഭ്യാസങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പഠിപ്പിൻ്റെ ഇടയിൽ കൂടെ പഠനം കഴിഞ്ഞതിന് ശേഷം കളിയിൽ ഏർപ്പെട്ടു. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, താങ്ക് യു.